राधा कांता नमस्तुते तप्त कांचन गौरांगी श्रीराधे वृंदावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरूपकं भक्तावतारं भक्ताख्या नमामि भक्तशक्तिकं नित्यानन्दमहनवमि सर्वानन्दाकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्या नाम्ने गौरतिशे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिन्निति नामिने नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेषा शून्यवादी पाश्चात्यदेशधारिणी जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरीचंद्राय राधिकाय तदाले कृष्णाय कृष्णभक्ताय तद्भक्ताय नमो नमः। श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे बोल। हरे कृष्ण। मदेक बंधु मत्संगिन मद्गुरु मन्महादना मन्निष्ठारग मद्भाग्या मदानंदा नमोस्तुते। ग्रंथराज श्रीमद् भागवतम की जय। श्रीमद् भागवतम तृतीय स्कंदम 29 अध्याയം ശ്ലോകം 25. ഓം നമോ ഭഗവതേ വാസുദേവായ. अर्चादावर्चयेतावत् ईश्वरं मां सुकुर्मकृत् यावन्न वेद सुहृदि सर्वभूतेष्वस्थितम्. अर्चादावर्चयेतावदीश्वरं मां सुकर्मकृत् यावन्न वेद सुहृदि सर्वभूतेष्वस्थितम्. अर्चदावर्चयेतावत् ईश्वरं मां सकर्मकृत् यावन्न वेद सुहृदि सर्वभूतेष्वस्थितम्. हरे कृष्ण. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. अर्चादावर्चयेतावदीश्वरं मां सुकुर्मकृत् यावन्न वेद सुहृदि सर्वभूतेष्वस्थितम्. अर्चदावर्चयेतावदीश्वरं मां सुकर्मकृत् यावन्न वेद सुहृदि सर्वभूतेष्वस्थितम्. ഹരേ കൃഷ്ണ. അപ്പോൾ നെറ്റ്വർക്ക് ചെറിയ പ്രശ്നമുണ്ട്, മഴയൊക്കെ ആയതുകൊണ്ട് എന്തെങ്കിലും കേൾക്കുന്നില്ലെങ്കിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഓക്കെ. അപ്പോൾ ആദ്യത്തെ ലൈനിൽ ഇവിടെ കുറച്ച് വലിയ ലൈനാണ്. ഒന്നും രണ്ടും തമ്മിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടല്ലേ. അപ്പോൾ അർച്ചാദാവർച്ചയേതാവത് ഈശ്വരം മാംസ കർമ്മകൃത് അങ്ങനെ ചൊല്ലുകയാണെങ്കിൽ കുറച്ചാവും. അത് ഒരുമിച്ച് ചൊല്ലുമ്പോൾ കുറച്ചൊരു ലോങ് ആണ് ആ ലൈന്. ഓക്കെ, അത് നോക്കിയിട്ട് ചൊല്ലിക്കോളൂ. ഓക്കെ, സാധാരണ ചൊല്ലുന്ന പോലെ 4 പേര് ചൊല്ലിക്കോളൂ. സീതാരാമൻ മാതാജി, സുവർണപ്രഭ മാതാജി, വിജയനാണു മാതാജി, മാലതി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ.
യാവന്നവേദസുഹൃദി സർവഭൂതേഷവസ്ഥിതം. സർവഭൂതേശാവസ്ഥിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. സിന്ധു മാതാജി, ശോഭ പ്രദീപ് മാതാജി, രംഗമണി മാതാജി, അംബുജ ദേവി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ അർച്ചാദാവർത്തയേ താവതീശ്വരം മാസോ കർമ്മകൃത് യാവന്ന വേദി സുഹൃദി സർവബോധേശവസ്ഥിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. ഓക്കെ. വത്സല ഷാജി മാതാജി, ശാരദാജി, നമ്പൂതിരി മാതാജി, രാമചന്ദ്ര പ്രഭു, ഹരേ കൃഷ്ണ പ്രഭുജി. നിർമ്മല മാതാജി. ഭഗവതേ വാസുദേവായ അർച്ചാദാവച്ചൈതാവതീശ്വരം മാം സ്വകർമ്മകൃത് യാവന്നാവേദസുഹൃദി സർവഭൂതേഷവസ്ഥിതം. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. അനുപ്രദീപ് മാതാജി, ഭാരതിയമ്മ മാതാജി, പത്മകുമാരി മാതാജി, രമണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അർച്ചാദാവച്ചയേതാവതീശ്വരം മാം സ്വകർമ്മകൃത് സർവഭൂതേഷവസ്ഥിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. ഓക്കെ ചൊല്ലിക്കൊള്ളു. വസന്ത മാതാജി, വത്സല മാതാജി, മായ മോഹൻ മാതാജി, ശോഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ അർച്ചാദാവച്ചയേതാവതീശ്വരം സർവഭൂതേഷവസ്ഥിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ പ്രണാമം. കൃഷ്ണ. ഷാർമിള മാതാജി, ലത മാതാജി, അനിതകുമാരി മാതാജി, പങ്കജാശി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ അർച്ചാദാവച്ചയേതാവതീശ്വരം യാവന്നവേദസുഹൃദി സർവഭൂതേഷവസ്ഥിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. ഞാൻ ഓർഡറിലാണ് വിളിക്കുന്നത്. അപ്പോൾ അത് നോക്കിയാൽ മതി. നിങ്ങൾ അടുത്തത് നിങ്ങളാണെന്നുള്ള ഒരു ധാരണയിൽ മൈക്ക് വേഗത്തിൽ ഓണാക്കിയാൽ മതി. അപ്പം ചിലർ ലേറ്റ് ആവുന്നുണ്ടാണ് അതൊരു കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകുന്നത്. ഗിരിജ വേണുദാസ് മാതാജി, ഗീതട്ടി മാതാജി, ഗീതസി മാതാജി, വിഷ്ണുപ്രിയ വിനോദി ദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ സർവഭൂതേഷവസ്ഥിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. ഇനി വേറെ ആരെങ്കിലും ചൊല്ലാൻ ബാക്കിയുണ്ടെങ്കിൽ പിന്നെ അടുത്ത ശ്ലോകം നമുക്ക് ചൊല്ലാം. നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാഗത്ത് നോക്കാം.
അർച്ച ആദു വിഗ്രഹാരാധനയോട് കൂടി ആരംഭിക്കുന്ന അർച്ചയെ ഒരുവൻ ആരാധിക്കണം. താവത് അതുവരെ ഈശ്വരം പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ മാം എന്നെ അവന്റെ സ്വന്തം കർമ്മ നിർദ്ദിഷ്ട കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. യാവത് ആയിരിക്കുന്നിടത്തോളം അല്ല വേദ അവന് ബോധ്യമാകും സ്വഹൃദി അവന്റെ സ്വന്തം ഹൃദയം സർവഭൂതേഷു എല്ലാ ജീവസത്തകളിലും സ്ഥിതി ചെയ്യുന്നു. പ്രവർത്തനം ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ചെയ്യും. ഒരുവൻ എന്റെ സാന്നിധ്യം സ്വന്തം ഹൃദയത്തിലും മറ്റു ജീവികളുടെ ഹൃദയങ്ങളിലും സാക്ഷാത്കരിക്കുന്നത് വരെ അവന്റെ നിയത കർമ്മങ്ങൾ അനുഷ്ഠിച്ച് പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ വിഗ്രഹത്തെ ആരാധിക്കണം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയം. നിയത കർമ്മങ്ങൾ കേവലമായി അനുഷ്ഠിക്കുന്നവർക്ക് പോലും പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ വിഗ്രഹാരാധന ഇവിടെ നിർദ്ദേശിച്ചിട്ടുണ്ട്. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നീ 4 വ്യത്യസ്ത സാമൂഹിക ക്രമങ്ങളിലുള്ളവർക്കും ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം എന്നീ ആശ്രമക്രമങ്ങളിലുള്ളവർക്കും നിയതധർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതുണ്ട്. എല്ലാ ജീവസത്തകളിലും ഭഗവത് സാന്നിധ്യം വിവേചിച്ചറിയുന്നതുവരെ ഒരു വ്യക്തി ഭഗവാന്റെ വിഗ്രഹത്തെ ആരാധിക്കണം. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ഒരാൾക്ക് തന്റെ ഉചിതമായ നിശ്ചിത കർമ്മങ്ങൾ വെറുതെ അനുഷ്ഠിക്കുന്നത് കൊണ്ട് മാത്രം സംതൃപ്തനാകാൻ കഴിയില്ല. മറിച്ച് അയാൾ പരമദിവ്യത്വ പുരുഷനായ ഭഗവാനുമായി തനിക്കും മറ്റുള്ളവർക്കുമുള്ള ബന്ധം സാക്ഷാത്കരിക്കണം. അയാൾക്കത് ബോധ്യമാകുന്നില്ലെങ്കിൽ സ്വന്തം നിയത കർമ്മങ്ങൾ ശരിയാവണ്ണം നിർവഹിച്ചാൽ പോലും അത് യാതൊരു പ്രയോജനവുമില്ലാതെ വെറുതെ ജോലി ചെയ്യുന്നതിന് തുല്യമായിരിക്കുമെന്ന് മനസ്സിലാക്കണം. ഈ ശ്ലോകത്തിലെ സ്വകർമ്മകൃത് എന്ന പദം വളരെ അർത്ഥവത്താണ്. സ്വകർമ്മകൃത് എന്നാൽ തന്റെ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള കർമ്മങ്ങളിൽ മുഴുകുന്നവൻ എന്നാണ് അർത്ഥം. ഒരുവൻ ഭഗവത് ഭക്തനാകുന്നത് കൊണ്ട് അഥവാ ഭക്തി സേവനത്തിൽ മുഴുകുന്നത് കൊണ്ട് അവന്റെ നിശ്ചയിക്കപ്പെട്ട കർത്തവ്യങ്ങൾ ഉപേക്ഷിക്കണമെന്ന് അർത്ഥമാക്കുന്നില്ല. ഭക്തിയുത സേവനത്തിന്റെ പേരിൽ ഒരു വ്യക്തിയും മടിയനാകരുത്. സ്വന്തം നിശ്ചിത ധർമ്മങ്ങൾക്ക് അനുസൃതമായി അവൻ ഭക്തിയുത സേവനം നിർവഹിക്കണം. സ്വകർമ്മകൃത് എന്നാൽ അവന് വേണ്ടി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ധർമ്മങ്ങൾ അവൻ അവഗണന കൂടാതെ അനുഷ്ഠിക്കണമെന്നാണ് സാരമെന്ന് ഊന്നി പറഞ്ഞിരിക്കുന്നത്. പ്രഭുപാദിക്ക് ജയം. അടുത്ത ശ്ലോകം നോക്കാം. 26ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ ആത്മാനശ്ച പരസ്യാപി യക്കര്യോദന്തരോദരം തസ്യ ഭിന്നദൃശോ മൃത്യുർ വിദദേ ഭയമുലവണം. ഭയമുദ്ഭണം എന്നാണ് അവിടെ ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. ഓക്കെ. ആത്മാനശ്ച പരസ്യാപി യക്കരോത്യന്തരോദരം തസ്യ ഭിന്നദൃശോ മൃത്യുർ വിദദേ ഭയമുൽബണം. ആത്മാനശ്ച പരസ്യാപി യക്കരോത്യന്തരോദരം തസ്യ ഭിന്നദൃശോ മൃത്യുർ വിദദേ ഭയമുൽബണം. മുൽബണം എന്നുള്ളതാണ് നിന്നുള്ള അതാണ് അവിടെ നമ്മൾ ചൊല്ലുമ്പോൾ വേണ്ടുന്നത്. അതെ. ഓക്കെ. ചൊല്ലാൻ ബാക്കിയുള്ളത് ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈയുയർത്തിക്കോളൂ. ഹരേ കൃഷ്ണ. ഓക്കെ. ആരും ഇല്ലെങ്കിൽ നേരത്തെ ആരും കൈയുയർത്തി കൊടുക്കുന്നു. തനു പ്രദീപ് മാതാജി ചൊല്ലിയിരുന്നോ? ചൊല്ലി പ്രഭുജി.
ഓക്കെ, ഇന്ദുമുഖി മാതാജി ചൊല്ലിക്കോളൂ. എന്നാലേ ഇന്ദുമുഖി മാതാജി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഇന്ദുമുഖി മാതാജി. ഓക്കെ, ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആത്മനശ്ച പരസ്യാപി യക്കരോത്യന്തരോദരം തസ്യ ഭിന്നദൃശോ മൃത്യുർ വിധദേ ഭയമൂൽബണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ ഓക്കെ, നമുക്കിതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ആത്മനഃ അവന്റെ തന്നെ, ചാവും, പരസ്യ മറ്റുള്ളവരുടെ, അപി അതും, യാ ഒരുവനാരോ, കരോതി വിവേചനം കാണിക്കുക, അന്തര തമ്മിൽ, ഉദരം ശരീരം, തസ്യ അവന്റെ, ഭിന്നദൃശ ഭിന്നവീക്ഷണമുള്ള, മൃത്യു മരണം പോലെ, വിധതേ ഞാൻ കാരണമാകുന്നു, ഭയം പേടി, ഉൽബണം മഹത്തായ. വർത്തനം ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഏതെങ്കിലും ഒരുവൻ തന്നിൽ നിന്നും ബാഹ്യപ്രകൃതം കാരണം ഭേദവീക്ഷണത്തോടെ മറ്റു ജീവസത്തുക്കളെ വീക്ഷിക്കുകയും അവരോട് പെരുമാറുകയും ചെയ്താൽ ഞാൻ അവന് മൃത്യുവിന്റെ ആളുന്ന അഗ്നി പോലുള്ള ഭയത്തിന് ഹേതുവാകും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവിധ ജീവിവർഗങ്ങൾ തമ്മിൽ ശാരീരികമായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ഭക്തൻ അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ജീവസത്തയെ മറ്റൊരു ജീവസത്തയിൽ നിന്നും വേർതിരിച്ച് കാണരുത്. എല്ലാ ജീവികളിലും ആത്മാവിന്റെയും പരമാത്മാവിന്റെയും തുല്യ സാന്നിധ്യമുണ്ടെന്ന നിലയ്ക്കായിരിക്കണം അവന്റെ കാഴ്ചപ്പാട്. അടുത്ത ശ്ലോകം നമുക്ക് നോക്കാം, 27-ാമത്തെ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധമാം സർവഭൂതേഷു ഭൂതാത്മാനാം കൃതലയം അർഹേ ദാനമാനാഭ്യം മൈത്രാഭിന്നേന ചക്ഷുഷാ. അധമാം സർവഭൂതേഷു ഭൂതാത്മാനാം കൃതലയം അർഹേ ദാനമാനാഭ്യം മൈത്രാഭിന്നേന ചക്ഷുഷാ. അതിനാൽ മാം എന്നെ, സർവഭൂതേഷു എല്ലാ ജീവികളിലും, ഭൂതാത്മാനാം എല്ലാ ജീവികളിലുമുള്ള ആത്മാവ്, ഹൃദാലയം വസിക്കുക, അർഹേത് ഒരുവൻ പ്രസാദിപ്പിക്കണം, ദാനമാനാഭ്യം ദാനത്തിലൂടെയും ബഹുമാനത്തിലൂടെയും, മൈത്രിയ സുഹൃത്ത് ബന്ധത്തിലൂടെ, അഭിന്നേന തുല്യം, ചക്ഷുഷ കാഴ്ചയിലൂടെ. വിവർത്തനം ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയം. അതുകൊണ്ട് ഒരുവൻ ദീനാനുകമ്പയോടെയുള്ള ദാനങ്ങളാലും ശ്രദ്ധയാലും സൗഹൃദപൂർണമായ പെരുമാറ്റത്താലും സകലരെയും സമരായി ദർശിച്ച് സർവ്വജീവികളിലും അവരുടെ സ്വന്തം ആത്മാവ് പോലെയായിരിക്കുന്ന എന്നെ പ്രസാദിപ്പിക്കണം. ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയം. പരമാത്മാവ് ജീവസത്തയുടെ ഹൃദയത്തിനുള്ളിൽ വസിക്കുന്നതിനാൽ ജീവാത്മാവ് അദ്ദേഹത്തിന് തുല്യനാകുമെന്ന് തെറ്റിദ്ധരിക്കരുത്. പരമാത്മാവിന്റെയും ജീവാത്മാവിന്റെയും തുല്യത സംബന്ധിച്ച് അവ്യക്തിഗതവാദികൾക്ക് തെറ്റായ ഉൾക്കൊള്ളലാണുള്ളത്. ജീവാത്മാവ് പരമദിവ്യ പുരുഷനായ ഭഗവാനുമായുള്ള ബന്ധത്തിൽ അംഗീകരിക്കപ്പെടണമെന്ന് ഇവിടെ സ്പഷ്ടമായി പറഞ്ഞിരിക്കുന്നു. വിഭാഗീയ വീക്ഷണമില്ലാതെ അനുകമ്പയോടെ സമ്മാനങ്ങൾ നൽകിയും സൗഹൃദത്തോടെ പെരുമാറിയും ജീവാത്മാവിനെ ആരാധിക്കുന്ന രീതിയും ഇവിടെ വിവരിച്ചിട്ടുണ്ട്. നിർവ്യക്തികവാദികൾ ചിലപ്പോഴൊക്കെ പാവപ്പെട്ട ജീവാത്മാവിനെ ദരിദ്ര നാരായണൻ എന്ന് കരുതുകയും വിശേഷിപ്പിക്കുകയും ചെയ്യാറുണ്ട്. ഇതൊരു വൈരുദ്ധ്യമാണ്. പരമദിവ്യ പുരുഷൻ ഭഗവാൻ സർവൈശ്വര്യങ്ങളും തികഞ്ഞ സമ്പൂർണ്ണനാണ്. ദരിദ്രാത്മാവിന്റെ കൂടെ ഒരു മൃഗത്തിന്റെ കൂടെ പോലും വസിക്കുവാൻ അദ്ദേഹത്തിന് കഴിയും. പക്ഷേ അത് അദ്ദേഹത്തെ ദരിദ്രനാക്കില്ല. മാന, ദാന എന്നീ 2 സംസ്കൃത പദങ്ങൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു. മാന ഉന്നതനായ ഒരുവനെയും ദാന താഴ്ന്നവർക്ക് ദാനവും അനുകമ്പയും നൽകുന്നവനെയും സൂചിപ്പിക്കുന്നു. നമ്മുടെ ദയാപൂർവമായുള്ള ദാനത്തെ ആശ്രയിച്ച് കഴിയുന്ന ഒരുവനായി പരമദിവ്യ പുരുഷനായ ഭഗവാനെ നമുക്ക് കരുതുവാൻ കഴിയില്ല. നമ്മൾ ഒരു വ്യക്തിക്ക് ദാനം നൽകുമ്പോൾ അയാൾ ഭൗതികമായി അഥവാ സാമ്പത്തികമായി താഴ്ന്ന തരത്തിലുള്ളവനായിരിക്കും. ധനവാനായ ഒരു മനുഷ്യന് ആരും ഭിക്ഷ നൽകുകയില്ല. അതുപോലെ ഉന്നതനായ ഒരു വ്യക്തിക്ക് ബഹുമാനവും താഴ്ന്ന വ്യക്തിക്ക് ദാനവും നൽകുന്നുവെന്ന് ഇവിടെ സ്പഷ്ടമായി പറഞ്ഞിരിക്കുന്നു. ജീവസത്തകൾ തങ്ങളുടെ ഫലേച്ഛ കർമ്മങ്ങളുടെ വ്യത്യസ്ത ഫലങ്ങൾക്കനുസരിച്ച് സമ്പന്നരോ ദരിദ്രരോ ആയിത്തീരാം. പക്ഷെ പരമദിവ്യ പുരുഷനായ ഭഗവാൻ മാറ്റമില്ലാത്തവനാകുന്നു. അദ്ദേഹം സർവ്വദാ തന്റെ 6 വിധ ഐശ്വര്യങ്ങളാൽ പൂർണ്ണനായിരിക്കും. ജീവസത്യയെ തുല്യനായി പരിഗണിക്കുമെന്ന് പറയുന്നതിന് പരമദിവ്യ പുരുഷനായ ഭഗവാനെ കരുതുന്നത് പോലെ കരുതണമെന്നല്ല അർത്ഥം. ആരെയെങ്കിലും പരമദിവ്യ പുരുഷനായ ഭഗവാന്റെ ഉന്നത പദവിയിലേക്ക് തെറ്റായി ഉയർത്തുവാൻ സഹതാപവും സൗഹൃദവും ആവശ്യമില്ല. അതേസമയം പന്നിയെ പോലൊരു മൃഗത്തിന്റെ
ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവും പണ്ഡിതനായ ബ്രാഹ്മണന്റെ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവും ഭിന്നരാണെന്ന് നാം കരുതുകയും ചെയ്യരുത്. എല്ലാ ജീവികളിലും ജീവിക്കുന്ന പരമാത്മാവ് പരമദിവ്യത്വ പുരുഷനായ അതേ ഭഗവാൻ തന്നെയാകുന്നു. അദ്ദേഹത്തിന് തന്റെ സർവശക്തിയാൽ എല്ലായിടത്തും ജീവിക്കുവാൻ കഴിയും. എല്ലായിടത്തും തന്റെ വൈകുണ്ഠ സാഹചര്യം സൃഷ്ടിക്കുവാൻ കഴിയും. അതാണ് അദ്ദേഹത്തിന്റെ ഉൾക്കൊള്ളാനാവാത്ത ശക്തി. അതിനാൽ നാരായണൻ ഒരു പന്നിയുടെ ഹൃദയത്തിൽ വസിക്കുമ്പോൾ പന്നി നാരായണനാകുന്നില്ല. എപ്പോഴും നാരായണൻ തന്നെയായിരിക്കുന്ന അദ്ദേഹം പന്നിയുടെ ശരീരത്താൽ ബാധിക്കപ്പെടുന്നില്ല. ശ്രീല പ്രഭുപാദ് ജയ്. ഇനി ഓരോ ജീവികളെ കുറിച്ചിട്ടൊക്കെ പറയുന്നത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. ശ്രീല പ്രഭുപാദ് ജയ്, ഗുരു മഹാരാജ് കി ജയ്. തായ ഗൗര പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. കഴിഞ്ഞ ശ്ലോകങ്ങളിലൊക്കെ ഭഗവാൻ പറഞ്ഞു അല്ലെ, ഭഗവാന്റെ അംശമാണ് എല്ലാ ജീവജാലങ്ങളിലും അല്ലെ. അവരുടെയൊക്കെ ഹൃദയത്തിൽ ഭഗവാൻ പരമാത്മാവായിട്ടുണ്ട്. ആ പരമാത്മാവായിരിക്കുന്ന ഭഗവാനെ കാണാത്ത വിവിധ ശരീരങ്ങള് ലഭിച്ചിട്ടുള്ളത് കൊണ്ട് അവരുടെ ശരീരങ്ങള് കണക്കിലെടുത്തുകൊണ്ട് അവരോട് മോശമായിട്ട് പെരുമാറുകയോ അതൊന്നും ചെയ്യരുത് എന്ന് ഭഗവാൻ പറയും അല്ലെ. എല്ലാവരുടെ ഹൃദയത്തിൽ അല്ലെ ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലുമുണ്ട് അല്ലെ. അപ്പോ ആ ഭഗവാനെ മറന്നുകൊണ്ട് അത് കണക്കാക്കാതെ ഒരു ജീവിയായിട്ട് ഇനി നമ്മൾ വരുന്ന ഭാഗങ്ങളിലൊക്കെ പഠിക്കും. ഓരോ തരത്തിലുള്ള ജീവി അതിൻ്റെ ബുദ്ധിശക്തിയെ അനുസരിച്ചിട്ടും അതിൻ്റെ ഓരോ സ്വഭാവങ്ങൾ അനുസരിച്ചിട്ടും ഓരോ ജീവി വർഗങ്ങളെ കുറിച്ചിട്ടും ഭാഗവതത്തിൽ തന്നെയാണ് വരുന്ന ശ്ലോകങ്ങളിലൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ജീവികളും ഭഗവാന്റെ അംശമാണ്, മനുഷ്യർ മാത്രമല്ല അല്ലെ. പൊതുവെ എല്ലാവരുടെയും തെറ്റിദ്ധാരണ മനുഷ്യർക്ക് മാത്രമേ ആത്മാവുള്ളൂ, മനുഷ്യരുടെ ഹൃദയത്തിൽ മാത്രമേ പരമാത്മാവുള്ളൂ അല്ലെ. മറ്റുള്ള ജീവികൾക്കൊന്നും അതില്ല. അതുകൊണ്ട് മറ്റുള്ള ജീവികളൊക്കെ മനുഷ്യർക്ക് കൊന്നു തിന്നാനായിട്ടുള്ളതാണ് അല്ലെ. അതാണ് ഒരു തെറ്റായിട്ടുള്ള ധാരണ. അതൊരിക്കലുമല്ല. ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടുണ്ട് അല്ലെ. ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, ഈശ്വര സർവഭൂതാനാം ഹൃദയശാർദന തിഷ്ഠതി എന്നുള്ളത്. ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും ഉണ്ട് പരമാത്മാവായിട്ട്, മനുഷ്യരുടെ മാത്രമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ ജീവജാലങ്ങളോടും സമചിത്തതയോടെ അല്ലെ, എല്ലാവർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് അവരോടും കാരുണ്യം കാണിക്കണമെന്ന് പറഞ്ഞു അല്ലെ. നമ്മൾ ഇന്നലത്തെയുള്ള ഭാവാർത്ഥത്തിലൊക്കെ പഠിച്ചു. ശിവാനന്ദ സേന അദ്ദേഹത്തിന്റെ ആ പട്ടിയോട് കാരുണ്യം കാണിക്കുകയുണ്ടായി അല്ലെ. ആ പട്ടിക്ക് പിന്നീട് ആ നായക്ക് പിന്നീട്
ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം കിട്ടുകയും തിരിച്ചു പോവുകയൊക്കെ ചെയ്തു അല്ലെ. അപ്പൊ അങ്ങനെയുള്ള എല്ലാ ജീവദയ മറ്റുള്ള ജീവാത്മാക്കളോടും കാരുണ്യം കാണിക്കുക എന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് മനുഷ്യരോടും കാരുണ്യം കാണിക്കാം, മറ്റുള്ള നമ്മുടെ ചുറ്റിലുമുള്ള ആൾക്കാരോടൊക്കെ അല്ലെ. അവരൊക്കെ ഭഗവാനെ മറന്നു ജീവിക്കുന്നു അല്ലെ. അവർക്കൊക്കെ അവരെ കൊണ്ട് നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക അല്ലെ. ഭഗവത്ഗീതയുടെ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യിപ്പിക്കുക, അവർക്ക് ഭഗവാന്റെ സന്ദേശങ്ങളൊക്കെ പഠിക്കാനായിട്ട് അവസരം നൽകുക അല്ലെ. അവരെ കൊണ്ട് ഭഗവാന്റെ നാമം ജപിപ്പിക്കുക. ഇതൊക്കെ ജീവദയ മറ്റുള്ള ജീവാത്മാക്കളോടും കാട്ടുന്ന കാരുണ്യമാണ്. ഒരു വൈഷ്ണവന്റെ, ഒരു ഭഗവാന്റെ ഭക്തന്റെ ധർമ്മമാണ് അതെന്ന് പറയുന്നത്, മറ്റുള്ള ജീവാത്മാക്കളോടും കാരുണ്യം കാണിക്കുക എന്നുള്ളത്. അപ്പൊ ഇന്നലെ നമ്മൾ അവസാനം എടുത്ത ശ്ലോകത്തിൽ പറയുന്നത് ഒരുവൻ എനിക്ക് ആദരങ്ങൾ അർപ്പിക്കുകയും മറ്റ് ശരീരങ്ങളോട് അസൂയ പുലർത്തുകയും ചെയ്താൽ അക്കാരണത്താൽ അവൻ വിഭാഗീയനായിരിക്കും. മറ്റ് ജീവസത്തകളോട് ശത്രുത്വഭാവമുള്ള അവന്റെ മനസ്സിന് ഒരിക്കലും സമാധാനം കിട്ടുകയില്ല. അതുപോലെ തന്നെ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു ഭഗവാന്റെ കാരുണ്യവും ലഭിക്കില്ല എന്നുള്ള കാര്യം. എന്റെ പ്രിയപ്പെട്ട മാതാവ്, ഒരു വ്യക്തി ക്ഷേത്രത്തിലെ എന്റെ വിഗ്രഹങ്ങൾ ഉചിതമായ ആചാരങ്ങളോടും അനുസാരികളോടും ആരാധനകൾ അർപ്പിച്ചാലും സകല ജീവസത്തുകളിലുമുള്ള എന്റെ സാന്നിധ്യത്തെ പറ്റി അജ്ഞനാണെങ്കിൽ ഞാൻ അവനിൽ പ്രസാദിക്കില്ല എന്ന് പറഞ്ഞു. മറ്റുള്ള ജീവജാലങ്ങളിലൊന്നും ഭഗവാനെ ദർശിക്കാത്ത, ഭഗവാൻ അവരുടെയൊക്കെ ഹൃദയത്തിൽ പരമാത്മാവ് ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കാത്ത അവരെയൊക്കെ ദ്രോഹിക്കുകയും ക്ഷേത്രത്തിലെ വിഗ്രഹത്തെ ആരാധിക്കുകയും ചെയ്തത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല, ഞാൻ അവനിൽ പ്രസാദിക്കില്ല എന്ന് ഭഗവാൻ പറയുന്നു അല്ലേ. ആ ഭഗവാന്റെ പ്രണാമ മന്ത്രം തന്നെ ചൊല്ലുമ്പോൾ നമോ ബ്രാഹ്മണ്യ ദേവായ ഗോ ബ്രാഹ്മണ ഹിതായ ജഗത്തിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമ അല്ലെ. ഗോക്കൾക്കും ബ്രാഹ്മണർക്കും രക്ഷകനായിട്ടുള്ള സംരക്ഷകനായിട്ടുള്ള ആ ഭഗവാനെ ഗോവിന്ദനെ ഞാൻ നമസ്കരിക്കുന്നു. ബ്രാഹ്മണർ ഭഗവാന് പ്രിയപ്പെട്ടവരാണ്. അതുപോലെ തന്നെ ഗോമാത അല്ലെ, പശുക്കളും ഭഗവാന് പ്രിയപ്പെട്ടവർ അല്ലെ. ആ ബ്രാഹ്മണരെയും ഗോക്കളെയും ആണ് ഇന്ന് കലിയുഗത്തിൽ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്നത് അല്ലെ. പശുക്കളെയൊക്കെ അറവുശാലകളിൽ കൊണ്ടുപോയിട്ട് കശാപ്പ് ചെയ്യാനായിട്ട് കൊടുക്കുന്നു അല്ലെ. ഇതൊക്കെ ഏറ്റവും വലിയ അപരാധമാണ് അല്ലെ. ഭഗവാന് പ്രിയപ്പെട്ടതാണ് ആ ഗോക്കൾ എന്ന് പറയുന്നത്, പശുക്കൾ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ ഉള്ളതായിട്ട് കാണാൻ സാധിക്കണം. എല്ലാവരോടും എല്ലാ മര്യാദകളും പാലിച്ചുകൊണ്ട് അല്ലെ, അവരൊക്കെ ഭഗവാന്റെ അംശമാണെന്നുള്ള പരിഗണന നൽകിക്കൊണ്ട് അവരോടൊക്കെ പെരുമാറണം എന്നുള്ളതാണ്. അങ്ങനെ അല്ലെങ്കിൽ ഭഗവാൻ പറയുന്നു ഞാൻ അവരിൽ പ്രസാദിക്കില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മള് പഠിച്ചു, നേരത്തെ പറഞ്ഞു അല്ലെ, ഭഗവാന്റെ ഭക്തന്മാരെന്ന് പറയുന്ന എല്ലാവരും ഭഗവാന്റെ ഭക്തന്മാരാണ്. ആരാണെന്നും ചണ്ടാളനായാലും അല്ലെ ബ്രാഹ്മണനായാലും എല്ലാം ഭഗവാന്റെ ഭക്തന്മാർ തന്നെയാണ്. അല്ലാതെ ഭഗവാന് എനിക്ക് പ്രിയപ്പെട്ടത് ബ്രാഹ്മണരാണ് അല്ലെ എനിക്ക് പ്രിയപ്പെട്ടത് ക്ഷത്രിയരാണ് എന്നൊക്കെ പറയില്ല. എല്ലാവരും ഭഗവാന് പ്രിയപ്പെട്ടത് തന്നെയാണ്. എല്ലാ ഭക്തന്മാരും ഭഗവാന് പ്രിയപ്പെട്ടത് തന്നെയാണ് അല്ലെ. നമ്മൾ നേരത്തെ പല ക്ലാസ്സുകളും ചർച്ച ചെയ്തിട്ടുണ്ട് തോന്നുന്നു അല്ലെ. രാജസൂയ യജ്ഞം സംഘടിപ്പിച്ചിട്ട് അതില് എല്ലാവരെയും ക്ഷണിച്ചു, അവിടെയുള്ള എല്ലാ ഗ്രാമവാസികളെ എല്ലാവരെയും ക്ഷണിച്ചു. എന്നാൽ ഒരാളെ മാത്രം ക്ഷണിച്ചിരുന്നില്ല, ഒരു ചണ്ടാളനെ ക്ഷണിച്ചിരുന്നില്ല അല്ലെ. അങ്ങനെ ആ യജ്ഞം വിജയകരമായി കഴിഞ്ഞാൽ താനെ ശംഖ് ഊതുമെന്ന്. അപ്പൊ അത് ശംഖ് വിളിക്കാതിരുന്നപ്പോ എല്ലാവർക്കും എന്താ പറയാ, എന്താ സംഭവിച്ചതെന്ന് ഭഗവാനോട് ചോദിക്കും. അങ്ങനെ ഭഗവാൻ പറഞ്ഞു എല്ലാവരെയും ഞാൻ വിളിക്കാൻ പറഞ്ഞു, എൻ്റെ ഭക്തന്മാരെ എല്ലാവരെയും. എന്നാൽ നിങ്ങൾ എല്ലാവരെയും വിളിച്ചില്ല എന്ന്. എല്ലാവരും പാണ്ഡവരൊക്കെ പരസ്പരം ചർച്ച ചെയ്തു, ഞങ്ങൾ എല്ലാവരെയും വിളിച്ചു, നമ്മൾ ആ ഭാഗത്ത് വിളിച്ചു അല്ലെ. എന്നാൽ ഒരാളെ വിളിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അവരെന്നെ പറഞ്ഞു അവിടെ ഒരു പട്ടിമാംസം തിന്നുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു, അവരെ നമ്മൾ പിന്നെ വിളിച്ചില്ല, യജ്ഞത്തിനൊക്കെ വിളിച്ചിട്ട് എങ്ങനെയാണെന്നല്ലേ പറഞ്ഞു. അവനും എൻ്റെ ഭക്തനാണെന്ന് അല്ലെ. അപ്പോ ആ ചണ്ടാളന്റെ ഹൃദയത്തിലും ഭഗവാൻ പരമാത്മാവായിട്ടുണ്ട് അല്ലെ. അവനും ഭഗവാന്റെ ഭക്തൻ തന്നെയാണ്. പിന്നീട് അവര് അതിന് മാപ്പ് പറയുകയും അവനെ വിളിച്ചു കൊണ്ടുവരികയും അവന് സമൃദ്ധമായിട്ടുള്ള സദ്യ കൊടുക്കുകയൊക്കെ ചെയ്തു അല്ലെ. വീണ്ടും ഒരു വിചാരമുണ്ടായി,
ദ്രൗപദി എല്ലാം ഉണ്ടാക്കി കൊടുത്ത് കുറേ വിഭവങ്ങളൊക്കെ നല്ലൊരു ഫീസ്റ്റ് ഉണ്ടാക്കി കൊടുത്തിട്ട് അയാൾ എന്ത് ചെയ്തു? അയാൾക്ക് ഭയമായി. രാജാവിന്റെ കൊട്ടാരത്തിലേക്കാണ് പിടിച്ചു കൊണ്ടുപോയിട്ടുള്ളത്. സ്വർണത്തിന്റെ തളികയൊക്കെ വെച്ചിട്ട് എനിക്ക് പ്രത്യേക പരിഗണന നൽകിയിട്ട് അപ്പോൾ എനിക്കെന്തോ സംഭവിക്കാൻ പോകുന്നെന്ന് പറഞ്ഞല്ലേ. സാധാരണ മൃഗങ്ങൾക്കൊക്കെ അങ്ങനെയാണ്. ആടിനും മറ്റുള്ള ജീവികൾക്കൊക്കെ എന്തെങ്കിലും തീറ്റയൊക്കെ കൊടുത്തില്ല, അല്ലെ? ആടിന് പ്ലാവിലെ ചപ്പൊക്കെ കാണിച്ചിട്ടാണ് അതിനെ അറവുശാലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുക, അല്ലെ? അപ്പൊ ബ്രാഹ്മണൻ ഇത് ചണ്ടാളൻ വിചാരിച്ചു എന്നെ എന്തോ വധിക്കാനായതിനുള്ള പരിപാടിയാണെന്ന് വെച്ചിട്ട് വേഗം ആ സ്വർണത്തിന്റെ പാത്രത്തിൽ കുറേ വിഭവങ്ങളൊക്കെ വിളമ്പി കൊടുത്തു. എന്നാൽ അദ്ദേഹം എല്ലാം കൂടി വാരി കുഴച്ച് കൂട്ടിയിട്ട് പായസവും എന്താ പറയാ ചോറും മോരും എല്ലാം പായസവും മറ്റുള്ള സ്വീറ്റ്സും എല്ലാം കൂടി വാരി പെരക്കിയിട്ട് വേഗം കഴിച്ചു രക്ഷപ്പെട്ടു പോകാനായിട്ട് ശ്രമിക്കണ്ടേ. അപ്പോൾ എല്ലാം ഉണ്ടാക്കിയിട്ടുള്ള ആ ദ്രൗപദിക്കൊരു ചിന്ത വന്നു, ഇവനൊരു ചണ്ടാളനായത് കൊണ്ടല്ലേ ഇങ്ങനെ ഈ രീതിയിൽ ഭക്ഷണം കഴിക്കുന്നത്. ഞാൻ എത്ര നന്നായിട്ട് എത്ര നല്ല രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഓരോന്നും രുചിച്ച് നോക്കിയിട്ട് ഇതൊക്കെ അതിൻ്റെ ടേസ്റ്റൊക്കെ മനസ്സിലാക്കിയിട്ട് സന്തോഷത്തോടെ കഴിക്കുമ്പോൾ എത്ര നന്നായിരുന്നു എന്നൊക്കെ മനസ്സുകൊണ്ട് ചിന്തിച്ചു പോയി. ഉടനെ എന്ത് സംഭവിച്ചത്? വീണ്ടും ശംഖ് വിളിച്ചപ്പോൾ വിളിയുന്നില്ല, അല്ലെ? അപ്പൊ ഉടനെ ഭഗവാനോട് വീണ്ടും ചോദിച്ചു. ഭഗവാൻ പറഞ്ഞു, ആരോ വീണ്ടും ഓഫൻസ് ചെയ്തിരിക്കുന്നു, അല്ലെ? എല്ലാവരും പരസ്പരം നോക്കി ഞങ്ങളല്ല എന്ന്, അല്ലെ? തന്നെ ദ്രൗപദി പറഞ്ഞു, ഞാൻ മനസ്സുകൊണ്ട് അങ്ങനെ ചിന്തിച്ചു പോയി, ഇവനൊരു ചണ്ടാളനായത് കൊണ്ടല്ലേ ഈ രീതിയിൽ ഭക്ഷണം കഴിക്കുന്നത്. എത്ര നല്ലതായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, അല്ലെ? ചില ആൾക്കാരൊക്കെ കാണാം, സദ്യക്കൊക്കെ പോയിട്ട് ഓരോന്ന് ടേസ്റ്റ്, സൂപ്പർ ആയിട്ടുണ്ട് എന്നൊക്കെ പറയും, അല്ലെ? അപ്പൊ അങ്ങനെ നല്ല രീതിയിൽ നന്നായിട്ട് എല്ലാം നന്നായി എന്ന് പറഞ്ഞിട്ട് കഴിക്കും എന്നൊക്കെയാണ് വിചാരിച്ചത്. എന്നാലേ എല്ലാം കൂട്ടിക്കുഴച്ച് കഴിച്ചപ്പോൾ ഞാൻ അങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിച്ചു പോയി. അവൻ പറഞ്ഞു, അതാണ് ഒഫൻസ് ആയിട്ടുള്ളത്. വീണ്ടും അദ്ദേഹത്തിനോട് ക്ഷമയൊക്കെ പറയുകയും പിന്നീട് ആ ശംഖ് വിളിക്കുകയും എല്ലാം ഭംഗിയായി നടക്കും. അപ്പോൾ ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ്. ഒരു ചണ്ടാളനായാലും എല്ലാം, അല്ലെ? ഭഗവാന്റെ ഭക്തന്മാരുടെ കൂടെ ഭഗവാൻ എപ്പോഴും ഉണ്ട്, അല്ലെ? ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ പറയുന്നുണ്ട്, അംബരീഷ് മഹാരാജാവിനെ കുറിച്ച് പരാമർശിക്കുന്ന ആ സമയത്ത്, അല്ലെ, ദുർവാസാവിനോട് ഭഗവാൻ പറയുന്നുണ്ട്, സാധവോ ഹൃദയം മഹ്യം സാധുനാം ഹൃദയം തഹം മദന്യത്തെ ന ജാനാന്തി നാഹം തേഭ്യോ മനാഗപി. ഒരു പരിശുദ്ധ ഭക്തൻ എല്ലായ്പ്പോഴും എൻ്റെ ഹൃദയത്തിലും, ഞാൻ എല്ലായ്പ്പോഴും പരിശുദ്ധ ഭക്തന്റെ ഹൃദയത്തിലുമുണ്ട്. എൻ്റെ ഭക്തന്മാർക്ക് എന്നെ ഒഴികെ മറ്റൊന്നും അറിയില്ല, എനിക്ക് അവരെ അല്ലാതെ മറ്റാരെയും അറിവില്ല. അംബരീഷ് മഹാരാജ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്, അല്ലെ? ആ ദുർവാസ മുനിയോട് പറയുന്ന വാക്കുകളാണിത്. ഞാൻ എപ്പോഴും എൻ്റെ ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് എന്ന് പറയുന്നത്, അല്ലെ? ദുർവാസ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഹൃദയമില്ലാത്ത പോലെ പെരുമാറുന്നു എന്നൊക്കെ പറയുന്നതാണ്. എൻ്റെ ഹൃദയം ഭക്തന്മാരുടെ കൂടെയാണ്, അല്ലേ? അവരുടെ ഹൃദയത്തിൽ ഞാൻ എപ്പോഴും ഉണ്ട്. അവരെന്നെ കുറിച്ചിട്ടാണ് എപ്പോഴും ചിന്തിക്കുന്നത്. അതുപോലെ ഞാൻ അവരെ കുറിച്ചുമാണ് ചിന്തിക്കുന്നത്, മറ്റൊന്നും തന്നെ അറിയില്ല. അപ്പോ എല്ലാവരും ഭഗവാന്റെ ഭക്തൻ തന്നെയാണ്. അങ്ങനെ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, ചണ്ടാളൻ എങ്ങനെയൊന്നും വകതിരിവൊരിക്കലും പാടില്ല. അതുപോലെ തന്നെ ജീവികളായാലും മറ്റുള്ള ജീവികൾ ഓരോരോ ശരീരം, അല്ലെ? നമ്മൾ ഭഗവാനെ മറന്ന് ജീവിച്ചാൽ അടുത്ത ജന്മം നമ്മൾ എന്താവും എന്ന് പറയാനില്ല, അല്ലെ? ഓരോരോ ആൾക്കാരും എന്താ പറയാ, ഓരോരോ ജീവികളെയും കാണുമ്പോൾ, അല്ലെ? പട്ടിയൊക്കെ ആണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞ പോലെ ഹറാം എന്ന് പറയും, അല്ലെ? അപ്പൊ അതും അതിന്റെ ഹൃദയത്തിലും ഭഗവാൻ പരമാത്മാവായിട്ടുണ്ട്, അല്ലെ? അതും ഭഗവാന്റെ അംശം തന്നെയാണ്. ഇപ്പോ പട്ടിയായാലും പൂച്ചയായാലും എല്ലാം വേർതിരിവില്ലാതെ നമ്മൾ അവരുടെയൊക്കെ ഹൃദയത്തിലുള്ള പരമാത്മാവായിട്ടുള്ള ഭഗവാനെ കാണണം എന്ന് പറയുന്നു, അല്ലെ? അത് കുറച്ച് പ്രയാസം പിടിച്ചതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഇന്നെടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു നിലവാരത്തിൽ എത്തുന്നത് വരെ നമ്മൾ വിഗ്രഹ ആരാധനകൾ ചെയ്യണം, ഭഗവാന്റെ നാമം ജപിക്കണം, ഭഗവാന്റെ ആരാധനയൊക്കെ ചെയ്യണം എന്ന് പറയും, പറയുന്നത്. അർച്ചാദാവർച്ചേതാവതീശ്വരം മാം സ്വകർമ്മകൃത് യാവന്ന വേദ സുഹൃതി സർവഭൂതേഷവസ്ഥിതം. ഒരുവൻ എന്റെ സാന്നിധ്യം സ്വന്തം ഹൃദയത്തിലും മറ്റു ജീവികളുടെ ഹൃദയങ്ങളും സാക്ഷാത്കരിക്കുന്നത് വരെ അവന്റെ നിയതകർമ്മങ്ങൾ അനുഷ്ഠിച്ച് പരമദിവ്യോത പുരുഷനായ ഭഗവാന്റെ വിഗ്രഹത്തെ ആരാധിക്കണം എന്ന് പറയും, അല്ലെ? അപ്പൊ അങ്ങനെ എല്ലാ ജീവികളിലും എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. എല്ലാ ജീവികളെയും സമദർശനത്തോടെ വീക്ഷിക്കുകയൊക്കെ ചെയ്യാൻ സാധിക്കുന്നിടത്തോളം കാലം നമ്മൾ വിഗ്രഹത്തെ ആരാധിക്കണം, മറ്റുള്ള നമ്മുടെ ആ ഭക്തിയുത സേവനങ്ങളൊക്കെ തുടരണം എന്ന് പറയുന്നു. ഇപ്പൊ നേരത്തെ പറഞ്ഞു, അല്ലെ? കനിഷ്ഠരായിട്ടുള്ള ഭക്തർക്ക് വേണ്ടിയിട്ടാണ് വിഗ്രഹാരാധനകൾ എന്നും. ഇപ്പൊ എന്താ പറയുന്നത്, നമ്മുടെ ഹൃദയത്തിൽ ഭഗവാൻ പരമാത്മാവായിട്ടുണ്ട്. നമ്മുടെ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടുണ്ട്. ആ ഒരു ബോധം ഉണ്ടാവുന്നത് വരെ, അത് സാക്ഷാത്കരിക്കുന്നത് വരെ
വിഗ്രഹ ആരാധനയും മറ്റുള്ള നിയതകർമ്മങ്ങളൊക്കെ തുടരണമെന്നാണ് ഭഗവാൻ ഇവിടെ ഉപദേശിക്കുന്നത്. നിയതകർമ്മങ്ങൾ കേവലമായി അനുഷ്ഠിക്കുന്നവർക്ക് പോലും പരമദൈവത പുരുഷനായ ഭഗവാന്റെ വിഗ്രഹാരാധന ഇവ നിർദ്ദേശിച്ചു. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നീ 4 വ്യത്യസ്ത സാമൂഹിക ക്രമങ്ങളിലുള്ളവർക്കും ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം എന്നീ ആശ്രമങ്ങളിലുള്ളവർക്കും നിയതധർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ പറയുന്നത് അങ്ങനെയുള്ള ആശ്രമങ്ങളിലുള്ളവർക്കും ഒക്കെ എല്ലാവർക്കും നിയതമായിട്ടുള്ള ധർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതും അല്ലെ. ഓരോരോ ആശ്രമത്തിനും ഓരോരോ വർണ്ണത്തിനും എല്ലാം ഓരോരോ നിയതമായിട്ടുള്ള ചുമതലകളുണ്ട് അല്ലെ. അത് നിർവഹിക്കുന്നില്ലെങ്കിൽ അവര് ആ വർണ്ണത്തിലുള്ളതാണെന്നോ ആ ആശ്രമത്തിലുള്ളതാണെന്നോ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഓക്കെ, അപ്പോഴും അല്ലെ ബ്രാഹ്മണനായാലും ക്ഷത്രിയനായാലും വൈശ്യനായാലും ശൂദ്രനായാലും ഒക്കെ അവരുടെ ധർമ്മം അനുഷ്ഠിക്കേണ്ടതാണ്, പാലിക്കേണ്ടതാണ് എന്ന് പറഞ്ഞു. എല്ലാ ജീവസത്തുക്കളും ഭഗവത് സാന്നിധ്യം വിവേചിച്ചറിയുന്നതുവരെ ഒരു വ്യക്തി ഭഗവാന്റെ വിഗ്രഹത്തെ ആരാധിക്കണം. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ഒരാൾക്ക് തന്റെ ഉചിതമായ നിശ്ചിത കർമ്മങ്ങൾ വെറുതെ അനുഷ്ഠിക്കുന്നത് കൊണ്ട് മാത്രം സംതൃപ്തനാക്കാൻ കഴിയില്ല. മറിച്ച് അയാൾ പരമദൈവത പുരുഷനായ ഭഗവാനുമായി തനിക്കും മറ്റുള്ളവർക്കുമുള്ള ബന്ധം സാക്ഷാത്കരിക്കണം. അയാൾക്കത് ബോധ്യമാകുന്നില്ലെങ്കിൽ സ്വന്തം നിയതകർമ്മങ്ങൾ ശരിയാവണ്ണം നിർവഹിച്ചാൽ പോലും അത് യാതൊരു പ്രയോജനവുമില്ലാതെ വെറുതെ ജോലി ചെയ്യുന്നതിന് തുല്യമായിരിക്കുമെന്ന് മനസ്സിലാക്കിയിരിക്കണമെന്ന് അല്ലെ. നേരത്തെ ഭഗവാൻ തന്നെ ഉദാഹരണം പറഞ്ഞു അല്ലെ. ചാരത്തിൽ നെയ്യ് അർപ്പിക്കുന്ന പോലെയാണ് മറ്റുള്ള ജീവജാലങ്ങളിലൊന്നും ഭഗവാനെ കാണാത്ത വെറും വിഗ്രഹത്തിൽ മാത്രം ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കുന്നവരൊക്കെ പറഞ്ഞു അല്ലെ. ഇവിടെ പറയുന്നത് തന്നെ അത് അങ്ങനെ മനസ്സിലാക്കുന്നില്ലെങ്കിൽ അവർ ചെയ്യുന്നതൊക്കെ വെറുതെ ഒരു പ്രയോജനമില്ലാതെ ജോലി ചെയ്യുന്നതിന് തുല്യമായിരിക്കും എന്ന് പറയുന്നു. അവർ ചെയ്യുന്ന മറ്റുള്ള സേവനങ്ങളെല്ലാം തന്നെ എന്ന് പറയും. ഈ ശ്ലോകത്തിലെ സ്വകർമ്മകൃത്ത് എന്ന പദം വളരെ അർത്ഥവത്താണ്. സ്വകർമ്മകൃത്ത് എന്നാൽ തന്റെ നിശ്ചയിക്കപ്പെട്ട കർമ്മങ്ങളിൽ മുഴുകുന്നവൻ എന്നാൽ. ഒരുവൻ ഭഗവത് ഭക്തനാകുന്നതുകൊണ്ട് അഥവാ ഭക്തി സേവനത്തിൽ മുഴുകുന്നതുകൊണ്ട് അവന്റെ നിശ്ചയിക്കപ്പെട്ട കർത്തവ്യങ്ങൾ ഉപേക്ഷിക്കണമെന്ന് അർത്ഥമാകുന്നില്ല. ഭക്തിയുത സേവനത്തിന്റെ പേരിൽ ഒരു വ്യക്തി മടിയനാവരുത്. സ്വന്തം നിശ്ചിത ധർമ്മങ്ങൾക്ക് അനുസൃതമായി അവൻ ഭക്തിയുത സേവനം നിർവഹിക്കണം. സ്വകർമ്മകൃത് എന്നാൽ അവന് വേണ്ടി നിശ്ചയിക്കപ്പെട്ട ധർമ്മങ്ങൾ അവനെ കൂടാതെ അനുഷ്ഠിക്കണമെന്നാണ് സാരമെന്ന് ഊന്നി പറഞ്ഞിരിക്കുന്നു അല്ലെ. ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. മാമനുസ്മര യുദ്ധച്ഛ എന്ന് പറഞ്ഞു അല്ലെ. ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക എന്ന് അല്ലെ ഭഗവാൻ ഭക്തിയുത സേവനങ്ങളൊക്കെ പറയുന്നത് കൊണ്ട് തന്നെ യുദ്ധം ചെയ്യേണ്ട എന്നാണ് അർജുനൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. എന്നാൽ ഭഗവാൻ അത് മാറ്റി പറഞ്ഞു കൊടുക്കുന്നു അല്ലെ. നീ എന്താ ചെയ്യുന്നത്? നിന്റെ ക്ഷത്രിയന്റെ ധർമ്മം അല്ലെ, സ്വന്തം കർത്തവ്യം നിർവഹിക്കുക അല്ലെ. എന്നെ ഓർത്തുകൊണ്ട് മാമനുസ്മര യുദ്ധ എന്നെ ഓർത്തുകൊണ്ട് യുദ്ധം ചെയ്യാനായിട്ട് പറയും അല്ലെ. അപ്പൊ ആരും മടിയനാവരുത് എന്ന് പ്രഭുപാദർ ഇവിടെ പറയുന്നു. നമുക്ക് നിശ്ചയിക്കപ്പെട്ടുള്ള ആ കർമ്മങ്ങള് അവഗണന കൂടാതെ ധർമ്മങ്ങൾ അവഗണന കൂടാതെ അനുഷ്ഠിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നു. ഏതെങ്കിലും ഒരുവൻ തന്നിൽ നിന്നും ബാഹ്യപ്രകൃതം കാരണം വേദവീക്ഷണത്തോടെ മറ്റു ജീവിതത്തെ വീക്ഷിക്കുകയും അവരോട് പെരുമാറുകയും ചെയ്താൽ ഞാൻ അവനെ മൃത്യുവിന്റെ ആളുന്ന അഗ്നി പോലുള്ള ഭയത്തിന് ഹേതുവാകുമെന്ന് പറഞ്ഞു. പ്രഭുപാദർ ഭാഗത്ത് പറഞ്ഞു, വിവിധ ജീവികൾ തമ്മിൽ ശാരീരികമായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഭക്തൻ അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ജീവസത്തയെ മറ്റൊരു ജീവസത്തിൽ നിന്ന് വേർതിരിച്ച് കാണരുത്. എല്ലാ ജീവികളിലും ആത്മാവിന്റെയും പരമാത്മാവിന്റെ തുല്യ സാന്നിധ്യമുണ്ടെന്ന നിലയിലായിരിക്കണം അവന്റെ കാഴ്ചപ്പാട് അല്ലെ. നേരത്തെ പറഞ്ഞു മമൈവാംശോ ജീവലോക ജീവബോധ, ഭഗവാന്റെ അംശമായതുകൊണ്ട് തന്നെ ആത്മാവും ഭഗവാന്റെ തന്നെ ശക്തിയാണ്. അതുപോലെ തന്നെ പരമാത്മാവായിട്ട് ഭഗവാനുമുണ്ട് അല്ലെ. അപ്പോ രണ്ടുമുണ്ട്. എന്നാലും നമ്മൾ നേരത്തെ പറഞ്ഞു എന്താ പറയാ, പരമാത്മാവും ജീവാത്മാവും ഒന്നല്ല അല്ലെ. രണ്ടും ഭഗവാൻ, ഒന്ന് പരമാത്മാവായിട്ട് ഭഗവാൻ തന്നെയാണ്, മറ്റേ ജീവാത്മാവ് എന്ന് പറയുന്നതും ഭഗവാന്റെ അംശം തന്നെയാണ് അല്ലെ. പിന്നീട് 27ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, അതുകൊണ്ട് ഒരുവൻ ദീനാനുകമ്പയോടുള്ള ദാനങ്ങളാലും ശ്രദ്ധയാലും സൗഹൃദപൂർണമായ പെരുമാറ്റത്താലും സകലരെയും സമമായി ദർശിച്ച് സർവ്വജീവികളും അവരുടെ സ്വന്തം ആത്മാവ് പോലെ ഇരിക്കുന്ന എന്നെ പ്രസാദിപ്പിക്കണം എന്ന് പറയും.
അപ്പോ മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കാനായിട്ടാണ് പറയുന്നത്. ദാനങ്ങളാലും ശ്രദ്ധയായ സഹൃദമായ പെരുമാറ്റത്താലും സകലരെയും സമരായി ദർശിച്ച് സർവ്വജീവികളിലും അവരുടെ സ്വന്തം ആത്മാവ് പോലെ ഇരിക്കുന്ന എന്നെ പ്രസാദിക്കണമെന്ന്. എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് ഭഗവാനുണ്ട് അല്ലെ. അതിനെക്കുറിച്ചിട്ട് ആ ശ്രീമദ് ഭാഗത്തിൽ വേറൊരു ഭാഗത്തിലും പറയുന്നുണ്ട്. കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനയിലും പറയുന്നുണ്ട്. കുന്തിവാച നമസ്യേ പുരുഷം താദ്യമീശ്വരം പ്രകൃതി പരം അലക്ഷ്യം സർവഭൂതാനാം അന്തർബഹിർ അവസ്ഥിതം. ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും അന്തർവർത്തിയായിട്ടുമുണ്ട് ബാഹ്യവർത്തിയായിട്ടുമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഭഗവാൻ സർവർക്കും അദൃശ്യനാകുന്നു എന്ന് പറയുന്നു കുന്തിമാറാണി പറഞ്ഞു. അല്ലയോ കൃഷ്ണ, ഭൗതിക പ്രപഞ്ചത്തിന്റെ ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെടാത്ത പരമദൈവത പുരുഷനായ അങ്ങേ ഞാൻ പ്രണമിക്കുന്നു. എവിടെയും ഹൃദയത്തിൽ അന്തർവർത്തിയായും ബാഹ്യവർത്തിയായും നിലകൊള്ളുന്നുവെങ്കിൽ തന്നെയും അങ്ങ് സർവർക്കും അദൃശ്യനാകുകയും ചെയ്യുന്നു. ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലേ പ്രസാദം, മറ്റു ജീവികൾക്കൊക്കെ നമുക്ക് പ്രസാദം കൊടുക്കാം അല്ലെ. അവരോടൊക്കെ അങ്ങനെ കാരുണ്യം കാണിക്കാം. അതുപോലെ തന്നെ മൃഗങ്ങളായാലും പക്ഷികളായാലും അവർക്കൊക്കെ നമുക്ക് ഹരിനാമം കേൾപ്പിച്ചു കൊടുക്കാം അല്ലെ. പ്രഭാതിൽ ഭാവാർത്ഥി പറഞ്ഞു, പരമാത്മാവ് ജീവസത്തിന്റെ ഹൃദയത്തിനുള്ളിൽ വസിക്കുന്ന ജീവാത്മാവ് അദ്ദേഹത്തിന് തുല്യനാകുമെന്ന് തെറ്റിദ്ധരിക്കരുത്. പരമാത്മാവ് ജീവാത്മാവിന്റെ തുല്യത സംബന്ധിച്ചുള്ള വ്യക്തിഗതവാദികൾ തെറ്റായ ഉൾക്കൊള്ളലാണുള്ളത് അല്ലെ. നേരത്തെ ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ ധാരാളം ഉദാഹരണങ്ങൾ അചിന്ത്യ ഭേദാഭേദ തത്വം പറയുകയുണ്ടായി അല്ലെ. ജീവാത്മാവ് എന്ന് പറയുന്നത് പരമാത്മാവിന്റെ ഒരു ഭാഗമാണ്. ഒരിക്കലും ജീവാത്മാവും പരമാത്മാവും ഒന്നല്ല, രണ്ടാണ് അല്ലെ. ഗുണത്തില് ഒന്നാണ് അല്ലെ, എന്നാല് അതിന്റെ അളവില് വ്യത്യാസമുണ്ട്, ക്വാണ്ടിറ്റി വ്യത്യാസമുണ്ട്, ക്വാളിറ്റി ഒരേപോലെയാണെന്നുള്ള കാര്യം അല്ലെ. ഒരിക്കലും രണ്ടും ഒന്നല്ല. ഇവിടെ മായാവാദികളൊക്കെ എല്ലാവരെയും നാരായണനായിട്ടാണ് വിശേഷിപ്പിക്കുന്നത് അല്ലെ. ചില ആള് ദരിദ്ര നാരായണൻ എന്ന് വിശേഷിപ്പിക്കും എന്ന് പറയുന്നു. അപ്പൊ നാരായണൻ എന്ന് പറയുന്നത് സാക്ഷാൽ പരമദിവ്യത്വ പുരുഷനായിട്ടുള്ള ഭഗവാനെയാണ് വിളിക്കുക അല്ലെ. അല്ലാതെ മറ്റുള്ള എല്ലാവരെയും നാരായണ എന്ന് വിളിച്ചതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല അല്ലെ. നാരായണ എന്ന് വിളിച്ചപ്പോൾ തന്നെ പ്രയോജനം ലഭിക്കുകയുണ്ടായി അല്ലെ. നമ്മൾ ശ്രീമദ് ഭാഗവത്തില് ഒക്കെ പഠിക്കുകയുണ്ടായി അല്ലെ. ആർക്കായിരുന്നു കാരുണ്യം കിട്ടിയിട്ടുള്ളത്? നാരായണ എന്ന് വിളിച്ചത് കൊണ്ട് ആർക്കായിരുന്നു? ആർക്കാണ്? ഓക്കെ. വേറെ ആൾക്കും കൂടി കാരുണ്യം കിട്ടിയതായിട്ട് പറയുന്നുണ്ട് ചൈതന്യ ചരിതാമൃതത്തിൽ. ആർക്കറിയാം നാരായണ എന്ന് വിളിച്ചത് കൊണ്ട്? ഓക്കെ. അപ്പോ ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നുണ്ട്, ശ്രീ ചൈതന്യ മഹാപ്രഭു ശാന്തകാസിയും തമ്മിൽ സംഭാഷണം നടത്തുമ്പോൾ അവർ നാരായണനെ ആരാധിക്കുന്നു. അങ്ങനെയുള്ള രീതിയിൽ നാരായണ എന്ന് ജപിച്ചതല്ല, അങ്ങനെ സംഭാഷണത്തിനിടക്ക് നാരായണ എന്ന് പറയുണ്ടായി, കൃഷ്ണ എന്ന് പറയുണ്ടായി, ഹരി എന്ന് പറയുന്നുണ്ട്. അപ്പൊ നാരായണ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ടായി, നാരായണ എന്നൊരു വാക്കുച്ചരിച്ചത് കൊണ്ട് തന്നെ നിന്റെ എല്ലാ പാപങ്ങളും ഇല്ലാതായി തന്നെ. കംസനാണ്, കൃഷ്ണലീലയുള്ള കംസനാണ് ചാന്തകാസിയായിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയിൽ വരുന്നത്. അപ്പോ ഭഗവാൻ തന്നെ ആയിട്ടുള്ള ശ്രീ ചൈതന്യ മഹാപ്രഭു, നീ ഒരിക്കലും നാരായണ എന്ന് വിളിച്ചത് കൊണ്ട് നിന്റെ എല്ലാ പാപങ്ങളും ഇല്ലാതായിരിക്കുന്നു. അതുകൂടാതെ പിന്നീട് കൃഷ്ണ ഹരി എന്നൊക്കെ പറയുകയുണ്ടായി. ജപിച്ചതല്ല, നാമമായിട്ട് ജപിച്ചതല്ല, ശ്രീ ചൈതന്യ മഹാപ്രഭുമായിട്ട് സംഭാഷണം നടത്തുന്നതിൽ ഈ വാക്കുകളൊക്കെ അദ്ദേഹം ഉച്ചരിക്കുകയുണ്ടായി. അവരൊക്കെ നാരായണനെ ആരാധിക്കുന്നു, അവരൊക്കെ കൃഷ്ണ ഹരി എന്നൊക്കെ നാമം ജപിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ സംഭാഷണത്തിൽ പറയുന്ന കാര്യങ്ങളായിരുന്നു ഡിസ്കസ് ചെയ്യുന്നതായിരുന്നു. അപ്പോൾ ചൈതന്യ മഹാപ്രഭു അങ്ങനെ ഉച്ചരിച്ചത് കൊണ്ട് തന്നെ അവർക്ക് കാരുണ്യം ലഭിക്കുന്നു. ശ്രീല പ്രഭുപാദരും അതുപോലെയായിരുന്നു. ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തെ വിമർശിക്കുവാനായിട്ട് മാധ്യമങ്ങളിലൊക്കെ ചില റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു പണ്ട്, അവർ മോശമായിട്ടൊക്കെ ചിത്രീകരിച്ചു. അപ്പൊ അതില് ഹരേ കൃഷ്ണക്കാർ ഇങ്ങനെയാണ്, ഹരേ കൃഷ്ണക്കാർ അങ്ങനെയാണ്, ഹരേ കൃഷ്ണക്കാർ ഇത് ചെയ്തു അത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ സ്ഥലങ്ങളിൽ ഹരേ കൃഷ്ണ ശ്രീല പ്രഭുപാദരെ ആ റിപ്പോർട്ട് ശിഷ്യന്മാർ പറഞ്ഞപ്പോൾ ചോദിച്ചു, അതിൽ എത്ര പ്രാവശ്യം ഹരേ കൃഷ്ണ എന്ന് അവരെ എഴുതിയിട്ടുണ്ട്, പ്രിന്റ് ചെയ്തിട്ടുണ്ട്? ശിഷ്യന്മാർ പറഞ്ഞ കുറെ പ്രാവശ്യം ഉണ്ട്, ഒരു 10 തവണ അങ്ങനെ ഉണ്ട്. മതി, അത് തന്നെയാണ് കൃഷ്ണാപദം പ്രചരിപ്പിക്കല്, ഹരേ കൃഷ്ണ. അത് വായിച്ചവനെല്ലാം അറിയാതെയെങ്കിലും അല്ലെ, എത്രയോ നിരീശ്വരവാദിയും മറ്റുള്ളവരൊക്കെ ആയിരിക്കും, എന്നാലും ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിൽ ഇങ്ങനെ ചെയ്തു, ഹരേ കൃഷ്ണ ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് തെറ്റായ റിപ്പോർട്ടായിരുന്നു. എന്നാലും അതും പ്രചരിപ്പിക്കുകയുണ്ടായി. അപ്പോഴും പ്രഭുപാദർ അതിനെ എതിർത്തില്ല. എന്താണ്? അതിലും ഹരേ കൃഷ്ണ എന്നുള്ളത് അജ്ഞാത സുഹൃതം അവര്
അറിയാതെങ്കിലും ഉച്ചരിക്കും ഹരേ കൃഷ്ണ എന്നുള്ളത്. അപ്പോൾ നാരായണൻ എന്ന് വിശേഷിപ്പിക്കുന്നത് സാക്ഷാൽ പരമദിവ്യത്വ പുരുഷനായിട്ടുള്ള ഭഗവാനെയാണ് അല്ലെ. ഒരിക്കലും ദരിദ്ര നാരായണനല്ല. പലരും വിശേഷിപ്പിക്കും മായാവാദികളൊക്കെ ദരിദ്ര നാരായണൻ എന്നൊരു കൺസെപ്റ്റ് ഉണ്ട് അല്ലെ. നാരായണൻ എന്ന് പറയുന്നത് ലക്ഷ്മി സഹസ്ര ശതസംഭ്രമ സേവ്യമാനം അല്ലെ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജം. 10,000-കണക്കിന് ലക്ഷ്മിമാരുള്ള സേവനത്തിനായിട്ടുള്ള ഭഗവാനാണ് നാരായണൻ. അദ്ദേഹത്തിന് ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവില്ല. അപ്പൊ നാരായണനുള്ളടുത്ത് എപ്പോഴും ലക്ഷ്മിയും ഉണ്ടാവും അല്ലെ. ഒരിക്കലും ദരിദ്ര നാരായണനാവില്ല. അതുപോലെ തന്നെ പറയുന്നു അതെന്താ പന്നിയുടെ ശരീരത്തിൽ ഉണ്ടാവുമ്പോൾ പന്നി നാരായണൻ എന്നൊക്കെ പറയില്ല എന്ന് പ്രഭുപാദരിയുടെ പറയും. അപ്പോൾ നാരായണൻ എല്ലാവരുടെ ഹൃദയത്തിലുമുണ്ട്. അത് ഒരേ ഒരു നാരായണൻ തന്നെയാണ്, ഒരേ ഒരു ഭഗവാൻ തന്നെയാണ് അല്ലെ. നമുക്കറിയാം ക്ഷീരവതകശായി വിഷ്ണുവാണ് എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് വസിക്കുന്നത്. അപ്പോൾ അതിന് പന്നിയുടെ ശരീരത്തിൽ വേറെ പരമാത്മാവ്, മനുഷ്യന്റെ ശരീരത്തിൽ വേറെ എങ്ങനെയൊന്നുമില്ല. എല്ലാവരുടെ ഹൃദയത്തിലും ഒരേ ക്ഷീരോദകശായി വിഷ്ണു തന്നെയാണ് പരമാത്മാവായിട്ട് ഇരിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ ദാനം ചെയ്യുന്നതിനെ കുറിച്ചിട്ടും പറയുന്നു. മാനദാന എന്നീ 2 സംസ്കൃത പദങ്ങൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു. മാന ഉന്നതനായവനെയും ദാന താഴ്ന്നവർക്ക് ദാനം ചെയ്യുന്നതിനെയും കുറിച്ച് പറയുന്നു. അപ്പോൾ ചില ആൾക്കാരൊക്കെ കരുതുന്നത് നമ്മൾ ഭഗവാൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ദാനം നൽകുന്നതാണെന്ന് വിചാരിക്കുന്നു എന്ന് പറയുന്നു. നമ്മുടെ ദയാപൂർവമായ ദാനത്തെ ആശ്രയിച്ച് കഴിയുന്ന ഒരുവനായ പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ നമുക്ക് കരുതുവാൻ കഴിയില്ല. നമ്മളൊരു വ്യക്തിക്ക് ദാനം നൽകുമ്പോൾ അയാൾ ഭൗതികമായി അഥവാ സാമ്പത്തികമായി താഴ്ന്ന തലത്തിലുള്ളവനായിരിക്കുന്നു അല്ലെ. ഭഗവാന് നമ്മളെ എന്തെങ്കിലും സമർപ്പിക്കുന്നല്ലേ, അത് ഭഗവാൻ ദരിദ്രനായത് കൊണ്ടല്ല അല്ലെ. നമ്മൾ അനുഭവിക്കുന്നതൊക്കെ ഭഗവാൻ നൽകിയിട്ടുള്ളതാണ് അല്ലെ. ഒരു ഉദാഹരണം പറയും, ഗംഗയ്ക്ക് പൂജകൾ ചെയ്യുന്നത് പോലെ എന്ന് പറയും. ഗംഗയിൽ ഇറങ്ങി നിന്നിട്ട് ഗംഗയിലെ വെള്ളം എടുത്തുകൊണ്ട് മന്ത്രങ്ങളൊക്കെ ജപിച്ചിട്ട് ഗംഗയിൽ തന്നെ സമർപ്പിക്കും. അതുകൊണ്ട് അദ്ദേഹം വെള്ളം അതിൽ നിന്ന് എടുത്തുകൊണ്ട് ഗംഗയിലെ വെള്ളം കുറയുന്നുമില്ല, അദ്ദേഹം അതിൽ സമർപ്പിച്ചതുകൊണ്ട് ഗംഗയിലെ വെള്ളം കൂടുന്നുമില്ല. അദ്ദേഹത്തിന് എന്നാൽ അതിന്റെ കാരുണ്യം ലഭിക്കുന്നു അല്ലെ. അപ്പൊ ഗംഗയിലെ വെള്ളം എടുത്തിട്ട് പ്രഭുപാദർ ഉദാഹരണം പറയും, ഗംഗയിലെ വെള്ളം എടുത്തിട്ട് ഗംഗയ്ക്ക് തന്നെ സമർപ്പിച്ചിട്ട് അതിന്റെ കാരുണ്യം നേടുന്നു. അത് ഗംഗയ്ക്ക് വെള്ളം കുറയുന്നുമില്ല, വെള്ളം കൂടുന്നില്ല. എന്നാൽ ഈ ചെയ്യുന്ന പൂജ ചെയ്യുന്ന ഭക്തന് അതിന്റെ കാരുണ്യം ലഭിക്കും അല്ലെ. അതുപോലെ ഭഗവാൻ നൽകിയിട്ടുള്ളതാണ് എല്ലാം. അപ്പൊ ഭഗവാന് നമ്മൾ അത് സമർപ്പിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് ഭഗവാൻ ദരിദ്രനായതുകൊണ്ടല്ല അല്ലെ. എന്നാൽ മഹാബലി എന്താ പറയാ, ഭഗവാൻ തന്നെ നേരിട്ട് വന്നപ്പോൾ പറയുകയുണ്ടായി അല്ലെ, എന്റെ അടുക്ക വന്നിട്ടുള്ള ഒരു വ്യക്തി ഒരിക്കലും വേറൊരാളെ സമീപിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് വാക്കുകളൊക്കെ പറയുകയുണ്ടായി അല്ലെ. ഭഗവാൻ അങ്ങനെയാണ് 3 അടി മതി എന്ന് പറഞ്ഞത് അഹങ്കാരം തീർക്കാനായിട്ട്. അപ്പോ എല്ലാം എന്റേതാണെന്നുള്ള ഒരു ധാരണയിൽ അങ്ങനെ പെരുമാറുന്നു അല്ലെ. എല്ലാം ഭഗവാന്റേതാണ്. ഭഗവാൻ നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷി ആയതുകൊണ്ട് നമുക്കിതൊക്കെ അനുഭവിക്കുവാനായിട്ട് ഭഗവാൻ നൽകിയിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെ എല്ലാവരെയും കാണാൻ കഴിയുന്നത് വരെ വിഗ്രഹാരാധനയൊക്കെ നടത്തണം എന്ന് പറയുന്നത് അല്ലെ. പലരും എന്താ പറയാ അങ്ങനെ സാധിക്കുന്ന ധാരാളം ഭക്തന്മാരൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ശ്രീമദ് ഭാഗവതത്തിലൊക്കെ രന്തിദേവനെ കുറിച്ചൊക്കെ പറയുകയുണ്ടായിരുന്നു അല്ലെ. നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ. നേരത്തെ എന്തൊക്കെ ലീലകളെ കുറിച്ച് പറയുമ്പോൾ രന്തിദേവനൊക്കെ അദ്ദേഹം എല്ലാവരെയും ഭഗവാനെ കാണുകയുണ്ടായി, എല്ലാവർക്കും തുല്യ പരിഗണന നൽകുകയുണ്ടായി. അതിനെക്കുറിച്ച് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. തസ്മേ സംഭൃഭജത് സോന മാതൃത്യ ശ്രദ്ധയാന്യതാ ഹരിം സർവത്ര സംപശ്യൻ സഭുക്ത്വാ പ്രയയോ ദ്വിജഃ. രന്തിദേവൻ പരമോന്നതനായ ഭഗവാനെ എല്ലായിടത്തും എല്ലാ ജീവികളിലും ദർശിച്ചിരുന്നാൽ അദ്ദേഹം അതിഥിയെ ഭക്തി ആദരങ്ങളോട് സ്വീകരിക്കുകയും ഭക്ഷണത്തിന്റെ ഒരു വിഹിതം നൽകുകയും ചെയ്തു. ബ്രാഹ്മണരായ അതിഥി തന്റെ ഭക്ഷണ വിഹിതം ഭുജിച്ച ശേഷം അവിടെ നിന്ന് പോയി എന്ന് പറഞ്ഞു. ഓ രന്തിദേവനെ പരീക്ഷിക്കുവാനായിട്ട് അല്ലെ ബ്രഹ്മാവും ശിവനും ഇവരൊക്കെ വരികയുണ്ടായി. പല വേഷത്തിലും അല്ലെ, ബ്രാഹ്മണനായിട്ടും ചണ്ടാളനായിട്ടും ഒക്കെ വരികയുണ്ടായി. എന്നാൽ രന്തിദേവൻ അവർക്കൊക്കെ തുല്യ പരിഗണന നൽകുകയും രന്തിദേവന് വെച്ചിട്ടുള്ള എല്ലാ പ്രസാദവും എല്ലാം അവർക്കൊക്കെ നൽകുകയും ചെയ്യുകയുണ്ടായി. അപ്പോ അങ്ങനെ എല്ലാവരിലും തുല്യത കാണുന്നു. ബ്രാഹ്മണൻ എന്നോ ക്ഷത്രിയൻ എന്നോ ശൂദ്രൻ എന്നോ എന്നുള്ള പരിഗണന, ചണ്ടാളൻ എന്നോ എന്നുള്ള പരിഗണന എന്നും കൂടാതെ എന്ന് പറഞ്ഞു. നമ്മൾ ഭഗവത്ഗീതയിൽ തന്നെ പഠിച്ചു, വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനെ ശുനീശൈവ ശുഭാഗേച്ച പണ്ഡിതാ സമദർശിന എന്ന് പറയും. എല്ലാവരെയും ഒരു പണ്ഡിതനായിട്ടുള്ള ജ്ഞാനിയായിട്ടുള്ള വ്യക്തി എന്താ ബ്രാഹ്മണനായാലും ചണ്ടാളനായാലും പട്ടിയായാലും ആനയായാലും പന്നിയായാലും എന്ത് ജീവിയായാലും
ഏത് മനുഷ്യനായാലും ഏത് കുലത്തിലുള്ളതായാലും എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിരിക്കുന്ന ഭഗവാനെ കാണുന്നു. എല്ലാവർക്കും ആ തുല്യത നൽകുന്നു. എല്ലാവരോടും കാരുണ്യം കാണിക്കുന്നു. പ്രഭുപാദർ പറയുന്നു, ഒരു പന്നിയെ പോലെ ഒരു മൃഗത്തിന്റെ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവും പണ്ഡിതനായ ബ്രാഹ്മണന്റെ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവും ഭിന്നരാണെന്ന് നാം കരുതുകയും ചെയ്യരുത്. എല്ലാ ജീവികളിലും ജീവിക്കുന്ന പരമാത്മാവ് പരമദിവ്യപുരുഷനായ അതേ ഭഗവാൻ തന്നെയാകും. അദ്ദേഹത്തിന് തന്റെ സർവശക്തി എല്ലായിടത്തും ജീവിക്കുവാൻ കഴിയും. എല്ലായിടത്തും തന്റെ വൈകുണ്ഠ സാഹചര്യം സൃഷ്ടിക്കുവാൻ കഴിയും. അതാണ് അദ്ദേഹത്തിന്റെ ഉൾക്കൊള്ളാനാവാത്ത ശക്തി, അല്ലെ? ഭഗവാന്റെ അചിന്ത്യ ശക്തി എന്ന് പറയും, അല്ലെ? നമുക്കൊന്നും കണക്കാക്കാൻ സാധിക്കാതാണ് ഭഗവാന്റെ ശക്തി, അല്ലെ? ഒരു വലിയ ആനയുടെ അദ്ദേഹത്തിലും ഭഗവാന്റെ, അല്ലെ? ഒരു ഉറുമ്പിന്റെ ഉള്ളിലും ഭഗവാനുണ്ട് പരമാത്മാവായിട്ട്, അല്ലെ? എല്ലാ ജീവജാലങ്ങളിലും ഭഗവാനുണ്ട് പരമാത്മാവായിട്ട്, അല്ലെ? സസ്യങ്ങളിലായാലും ജന്തുക്കളിലായാലും പക്ഷികളിലായാലും മൃഗങ്ങളിലായാലും എല്ലാ ജീവജാലങ്ങളിലും ഭഗവാനുണ്ട് പരമാത്മാവായിട്ട്. അത് ഭഗവാന്റെ അചിന്ത്യ ശക്തിയാണ്. നമുക്ക് ഉൾക്കൊള്ളാനാവാത്തത്, നമുക്ക് കണക്ക് കൂട്ടാനാവാത്തതാണ് ഭഗവാന്റെ ശക്തി, അല്ലെ? ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിൽ ഉണ്ടെങ്കിലും ഓരോരോ ജീവിയുടെ ഹൃദയത്തിലുള്ള ഭഗവാനും വ്യത്യസ്തമല്ല. എല്ലാം പരമദിവ്യത്വ പുരുഷനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ്. ക്ഷീരോദകശായി വിഷ്ണുവായിട്ടുള്ള ആ ഭഗവാൻ തന്നെയാണ് എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും തുല്യ പ്രാധാന്യം നൽകണം. ഒരു ജീവികയെയും നമ്മൾ ഹിംസിക്കരുത്, ദ്രോഹിക്കരുത് എന്ന് പറയും. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നോക്കാം. ഇനി ഓരോ ജീവികളെ കുറിച്ചിട്ടും പറയുന്നുണ്ട്. വികസിച്ച അവബോധമുള്ളത്, മറ്റേ അതുപോലെ ഓരോരോ ജീവികളുടെ പ്രാധാന്യത്തെ കുറിച്ചിട്ട് പറഞ്ഞു. പറക്കുന്നവ, ഇഴഞ്ഞു നീങ്ങുന്നവ, അങ്ങനെ ഓരോരോ വ്യത്യസ്തമായിട്ടുള്ള അവർക്ക് ഓരോരോ, അല്ലെ? അതൊക്കെ ഭഗവാന്റെ ഓരോരോ സൃഷ്ടിയാണ്. ഓരോന്നും നമ്മൾ ഓരോന്നിനെയും നോക്കിയാലും മനസ്സിലാവും, അല്ലെ? ഓരോന്നും തിരിച്ചറിയാനൊക്കെ കഴിവുണ്ട് അവർക്ക്. മൃഗത്തിന്റെ ശരീരമാണെങ്കിലും ഓരോരോ കഴിവുകൾ, അല്ലെ? ഓരോന്നും മണത്തുകൊണ്ട് അത് കണ്ടുപിടിക്കുന്നു. ഓരോന്നും കേൾവി ശക്തി കൊണ്ട്, അല്ലെ? ഓരോന്ന് കണ്ടുകൊണ്ട് ദൂരെയുള്ള വസ്തുക്കളെയൊക്കെ കാണാനായിട്ട്, അങ്ങനെ എല്ലാ തരത്തിലുള്ള കഴിവുകളും ഭഗവാനുണ്ട്, അല്ലെ? അങ്ങനെ വിവിധ ജീവി വർഗങ്ങളെ കുറിച്ചിട്ടൊക്കെ അവബോധം ഉള്ള ജീവികളെ കുറച്ച് കുറവുള്ളത്, കുറച്ച് കൂടുതലുള്ള അതിനെ കുറിച്ചൊക്കെ അടുത്ത് വരുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് പിന്നീടുള്ള ക്ലാസ്സുകളിൽ നോക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. നിതായ ഗൗര പ്രേമാനന്ദേ. ഹരേ ലിബോ. ഹരേ കൃഷ്ണ. വഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. നിതായ ഗൗര പ്രേമാനന്ദേ. ഹരേ ലിബോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങൾ? ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അടുത്ത ബുധനാഴ്ചയാണ് ഏകാദശി വരുന്നത്, ശയന ഏകാദശി. ഓക്കെ, അടുത്ത ബുധനാഴ്ച കേട്ടോ. ബുധനാഴ്ചയാണോ ചൊവ്വാഴ്ചയാണോ? 17 ബുധനാഴ്ച മാതാജി. ഓക്കെ, ബുധനാഴ്ചയാണ്. ഓക്കെ. അപ്പൊ ഇനി ചാതുർമാസ്യമൊക്കെ തുടങ്ങാനായി. ചാതുർമാസ്യ വ്രതം ആരംഭിക്കുന്നത് 21-ാം തീയതി മുതലാണ്. ചില ആൾക്കാരൊക്കെ ഏകാദശി മുതൽ തന്നെ തുടങ്ങും. എന്നാൽ വൈഷ്ണവ കലണ്ടർ പ്രകാരം 21 മുതലാണ് ചാതുർമാസ്യം വരുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. ആദ്യം ഇലക്കറികളല്ലേ പ്രഭു കഴിക്കാൻ? അതെ, ആദ്യം ഇലക്കറികൾ. ഹരേ കൃഷ്ണ. ഹരേ